ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായ കിളിപ്പാട്ട് യുദ്ധകാണ്ടം യുദ്ധാരംഭം വാനരസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന് യുദ്ധത്തിനായിരജനീചരവീരസത്വരം തത്ര വരുത്തിവാഴും വിധോ രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനും സൗമിത്രിയോടുവിൽ വങ്ങിനാൻ പത്തുകിരീടവും കൈകളിരുപതും വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും പത്തു കിരീടങ്ങളും കുടയും നിമിഷാർത്ഥേന ഖണ്ഡിച്ച നേരത്തു രാവണൻ നാണിച്ചു താഴെത്തിറങ്ങി ഭയം കൊണ്ടു ബാണത്തെ നോക്കി നോക്കി നോക്കിച്ചരിച്ചിടിനാൻ മുഖ്യപ്രഹസ്ത പ്രമുഖപ്രവരന്മാരൊക്കവേ വന്നു തൊഴുതോരനന്തരം കോട്ടയിൽ യുദ്ധമെത്തിടുവിൻകോട്ടയിൽ പുക്കടച്ചത്യന്തയില്ലത്ര നാം മൃദംഗ ടക്കാപണവാന കുണ ഗോമുഖാദ്യങ്ങൾ വാദ്യങ്ങളും വാരണശോഷ്ട്രഘരഹരിശാർദൂലസൈരി ഭസ്യന്തന മുഖ്യയാനങ്ങളിൽ ഖഡ്ഗശൂലേഷു ചാപ്രാസദോമരമുൽശക്തി ഛുരികാദികൾ

യുദ്ധമുറപ്പിച്ചു രാഘവരാവണയുദ്ധം പ്രവൃത്തമായി വന്നു വിചിത്രമായി ആയിരം കോടി മഹാകോടികളോടുമായിരം അർബുദമായിരം ശംഖങ്ങൾ ആയിരം പുഷ്പങ്ങൾ ആയിരം കൽപ്പങ്ങൾ ആയിരം ലക്ഷങ്ങൾ ആയിരം ദണ്ഡങ്ങൾ ആയിരം ധൂളികളായിരമായിരം തോയാകര പ്രളയങ്ങളെന്നിങ്ങനെ സംഖ്യകളോടു കലർന്ന കപിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുഹം കൊണ്ടും ഉർവീധരം കൊണ്ടും സർവ്വതോ ലങ്കാപുരം തകർത്തിയിടിന കോട്ടമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടമിട്ടാർത്തുവിളിച്ചെടുക്കുന്നേരം വൃഷ്ടി പോലെ ശരജാലം പൊഴിക്കയും വെട്ടുകൊണ്ടു പിളർന്നു കിടക്കയും അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർദ്ധചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങൾ ഇട്ടികൾ മുൽഗര പങ്ക്തികൾ ഭിണ്ടിപാലങ്ങളും ോ മരദണ്ഡം മുസലങ്ങൾ മുഷ്ടികൾ ചമീകരപ്രഭപുണ്ട ശശതഘ്നികൾ ഉഗ്രങ്ങളായുള്ള വജ്രങ്ങൾ ഇവ കൊണ്ടു നിഗ്രഹിച്ചിടിനാർ നക്തഞ്ചരേന്ദ്രരും മുഴുത്തു ദശാസ്യൻ അവസ്ഥകൾ പെർത്തു മറിവതിനായീടിനാൻ ശർദൂലനാദിയം രാത്രിഞ്ചരന്മാർ രാത്രിയിൽ ചെന്നാരവരും കവികളായി മർക്കടേന്ദ്രന്മാരറിഞ്ഞു രോഷേണ കൊൽവാൻ തുടങ്ങുമ്പോൾ അർത്ഥനാദം കേട്ടു രാഘവനും കരുണർദ്ദ്ര കൊടുത്താനഭയം ധ്രുതം ചെന്നവരും സുഖസാരണരപ്പോലെ ചൊന്നതു കേട്ടു വിഷാദേന രാഘവൻ മന്ത്രിച്ചുടൻ വിദ്യുജ്ജിഹ്വനുമായി ദശകന്ധരൻ മൈഥിലിവാഴുമിടം പുക്കാൻ രാമശിരസും ധനുസുമിരെന്നുടൻ വാമാക്ഷി മുമ്പിലം മാറു വെച്ചിടിനാൻ ആയോധനെ കൊന്നുകൊണ്ടുപൊന്നേനെന്നുമായ നിർമ്മിച്ചു വെച്ചതു കണ്ടപ്പോൾ സത്യമെന്നോർത്തു വിലാപിച്ചു മോഹിച്ചു മുതാങ്കി വീണു കിടക്കും ദശാന്തരെ വന്നൊരു ദൂതൻ വിരവോടു രാവണൻ തന്നെയും കൊണ്ടുപൊന്നിടിനേരം വൈദേഹി തന്നോടു ചൊന്നാൾ സരമയും ഖേദമശേഷമകലക്കളകനീ എല്ലാം ചതിയെന്നു നല്ല വണ്ണം വരും നാലു നാളുള്ളിലിങ്ങില്ലൊരു സംശയം കല്യാണദേവതേ വല്ലഭൻ കൊല്ലും ദശാസ്യനെ നിർണയം இதம் சரமா சரச வாக்கியம் கெட்ட சித்தம் தெளிஞ்சிருந்நீடினாள் சீதையும் மங்கள தேவதா வல்ல பாத்யாவசன் அங்கதன் ராவணன் தன்னோடு சொல்லினான் ഒന്നുകിൽ സീതയെ കൊണ്ടുവന്നുടമുന്നിലം മാറു വെച്ചിടുക വൈകാതെ യുദ്ധത്തിനാശു പുറപ്പെടുകിൽ അത്തൽ പൂണ്ടുള്ളിലടച്ചിരിക്കലും രാക്ഷസസേനയും ലങ്കാനഗരവും രാക്ഷസരാജനം നിന്നോടുകൂടവേ സംഹരിച്ചിടുവൻ ബാണമേതെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണ ജ്യാനാദഘോഷവും ഘോഷവും കേട്ടതില്ലേ ഭവൻ നണം നിനക്കേതുമില്ല യോ മാനസേ ഇത്തം അധിക്ഷേപ വാക്കുകൾ കേട്ട അതിക്രതനായോരൊരാത്രിഞ്ചര വീരനും വൃത്രാര്യപുത്ര തനയനെ കൊൽകെന്ന് നത്തഞ്ചരാധിപന്മാരോടു ചൊല്ലിനാൻ ചെന്നു പിടിച്ച നിശാചരവീരരും കൊന്നു ചുഴറ്റിയെറിഞ്ഞൻ കപീന്ദ്രനും പിന്നയപ്രാസാദവും തകർത്തിയിടിനാൻ ഒന്നു കുതിച്ചുയർന്നു വെഗേന പോ മനവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങളൊന്നൊഴിയാതെയുണർത്തിനാ നഗതൻ പിന്നെ സുഷേണൻ കുമുതൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുൾസുതൻ എന്നിവരാതിയാം വാനരവീരന്മാർ ചെന്നു ചുഴന്നു കിടങ്ങും നിരത്തിനാർ കല്ലും മലയും മരവും നില്ലു ധരിച്ചാശുനില്ലുല്ലെന്നു പറഞ്ഞടുക്കുന്നേരം ബാണജാപങ്ങളും വാളും പരിചയും പ്രാണഭയം വരും വെൺമഴുകുണ്ടവും ദും മുസലങ്ങൾ ഗതകളും ഭിണ്ടിപാലങ്ങളും മുൽകരജാലവും ചക്ര പരിഘങ്ങളും ഇട്ടികൾ ും ഇദികൾ ആയുധമെല്ലാം അടുത്താരരക്കരും വാരണനാഥവും വാജികൾ നാഥവും തെരുരുൾനാഥവും ഞാണുലിനാദവും രാക്ഷസരാർക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നിനാദവും തിങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവുമെങ്ങുമിടതോർന്നു മാറ്റൊലിക്കൊണ്ടുതേ ജംഭാരി മുമ്പാം നിലിമ്പരും കിന്നരകിം ഗുഹ്യക പുരുഷോരകുഹ്യകസംഘവും ഗന്ധർവസിദ്ധ വിദ്യാധര ചാരണാദ്യന്തരിക്ഷാന്തരേ സഞ്ചരിക്കും ജനം നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിൽ പുഷ്കരന്തേ പുഷ്കരന്തേനിറഞ്ഞിടിനാർ തുങ്കനാമിന്ദ്രചിത്തേറ്റാൻ അതു നേരം അംഗതൻ തന്നോടതിന്നു കപീന്ദ്രനും സൂതനെ കൊന്നു തേരും തകർത്താൻ മേഘനാഥനും മറ്റൊരു തേരിലേറിയിടാൻ മാരുതി തന്നെ വേൽ കൊണ്ടു ചാട്ടിയിടാൻ ധീരനാകും ജമ്പുമാലി നിശാചരൻ സാരഥി തന്നോടു കൂടവേ മാരുതി തേരും തകർത്ത അവനെ കൊന്നലറാൻ മിത്രതനയൻ പ്രഹസ്തനോടെതു മിത്രാരിയോട്ടു വിഭീഷണവീരനും

വാനരന്മാർക്കു ജയം വന്നി തന്നേരം വാരിധി തന്നിൽ വീണിടിനാൻറ്റു തോറ്റുപോയി അമ്പരന്തേ മറഞ്ഞിടിനാൻ മോഹിപ്പിച്ചി തുപത രാഘവന്മാരെയും വാനരന്മാരെയും വന്ന കവികളെയും നരന്മാരെയും ഒന്നൊഴിയാതെ ജയിച്ചേനിരെന്നവൻ വെന്നിപ്പെരും പറ കൊട്ടിച്ചുമേളിച്ച് ചെന്നുലങ്കാപുരം തന്നെ मेवीड താപസവൃന്ദവും ദേവസമൂഹവും തപം കലർന്നു വിഭീഷണ വീരനം ഹഹാവിഷാദ വിഷണ്ണരായി മോഹിതന്മാരായി മരുകും ദശാന്തരെ സപ്തദ്വീപങ്ങളും സപ്താർണവങ്ങളും സപ്താചലങ്ങളും ഉക്ഷോഭമം വണ്ണം സപ്താശ്വകോട്ടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനാശനൻ അഭിതോയം ധിത് സ്വപക്ഷ യുഗ്മോദ്ധൂതലോകത്രയത്തോടതി ൃതം നഗാരി രാമപാദം വണങ്ങിടിനൻ നഗാസ്ത്രബന്ധനം തിർന്നിതു തൽക്ഷണേ ശഖാ അസ്ത്രനിർമുക്തരായി ശോകവും നിർമുക്തരായി തിർന്നു തെളിഞ്ഞു വിളങ്ങിനാർ തപ്രിയൻ മുദാ പക്ഷിപ്രവരനു പക്ഷിപ്രവരനുബദ്ധസമ്മോദമനുഗ്രഹം നൽകിനാൻ കുപ്പിത്തൊഴുതനുവാദവും കൈക്കൊണ്ട് മേൽപോട്ടുപോയി മറഞ്ഞിടിനാൻ ദക്ഷനും മുന്നേതിലും ബലവീര്യവേഗങ്ങൾ പൊണ്ടുന്നതന്മാരം കവിവരന്മാരെല്ലാം മന്നപന്തൻ നിയോഗേന മരങ്ങളും കുന്നും ശിലയുമെടുത്തെറിഞ്ഞിടിനാർ വന്ന ശത്രുക്കളെ കൊന്നും മമാത്മജൻ മന്ദിരം പൊക്കിയിരിക്കുന്നതിന് മുന്നമേ വന്നാരവരുമിങ്ങെന്തൊരു വിസ്മയം നന്നു നന്നെത്രയുമെന്നേ പറയാവൂ ചെന്നറിഞ്ഞിടുവിനെന്തൊരു ഘോഷമിതെന്ന് ദശാനനൻ ചൊന്നോരനന്തരം ചെന്നു ദൂതന്മാരറിഞ്ഞു ദശാനനൻ തന്നോടു ചൊല്ലിനാർ വൃത്താന്തമൊക്കവേ വീര്യബലവേഗ വിക്രമം കൈക്കൊണ്ട് സൂര്യാത്മജാതികളായ കപികുലം ഹസ്തങ്ങൾ തോറും അലാധവും കൈക്കൊണ്ടു ഭിത്തി തന്നുത്തമംഗത്തിന്മേൽ നിൽക്കുന്നു ാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടുകാണുങ്ങളെങ്കിലെന്നർത്തു പറകയും കേട്ടതില്ലേ ഭവാനെന്നവർ ചൊന്നതു കേട്ടു ദശാസ്യനും കൊപേന ചൊല്ലിനാൻ മാനവന്മാരെയുമേറെ മതമുള്ള വാനരന്മാരെയും കൊന്നുടുക്കിയിടുവാൻ പോക ധൂം്രാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ യുദ്ധമനുഗ്രഹം ചെയ്തയച്ചാൻ അതിക്രതനം ധൂം്രാക്ഷനും നടൻ നേടിനാൻ ഉച്ചൈസ്തരമായ വദ്യഘോഷത്തോടും പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ മറുതിയോടെതിർത്താനവനും ചെന്ന ദാരുണമായി തുയുദ്ധവുമെത്രയും വേലസി വെണ്മഴുകുന്തം ശരാസനം ശൂലം മുസലം പരിഖഗതാദികൾ കൈക്കൊണ്ടു വാരണവാചിരഥങ്ങളിൽ ഉൽക്കരുത്തോടേറി രാക്ഷസവീരും കലും മരവും മലയുമായി പർവ്വത ശരീരികളായ കപികളും തങ്ങളിൽ ഏറ്റു പൊരുതി മറിച്ച് തൊട്ടങ്ങുമിങ്ങും മഹാവീരായുള്ളവ ചോരയുമാറായൊഴുകി പലവഴി ശൂരപ്രവരനാം മാരുതി തൽ ഉന്നതമായൊരു കുന്നിൻ കൊടുമുടി തന്നെയടർത്തെടുത്തും നിറഞ്ഞിടിനാൻ തേരു നിന്നാശുഗതയുമെടുത്തുടൻ പാറിലം മാറു ധൂമ്രാക്ഷനും ചാടിനാൻ തേരും കുതിരകളും പൊടിയായി തുരുതിക്കുള്ളിൽ വർധിച്ചു കോപവും രാത്രിഞ്ചരരയൊടുക്കി തുടങ്ങിനാൻ ആർത്തിമുഴുത്തതു കണ്ടു ധൂ്രാക്ഷനും മാറുതിയഗത കൊണ്ടടി ീടിനാൻ ധീരതയോടതി കോപവിവശനായി മാറുതിരണ്ടാമതെറഞ്ഞാൻ ധൂംരാക്ഷനേറുകൊണ്ടും വർപ്പുരത്തിങ്കലു ചെന്നു വാണിടിനാൻ ശേഷിച്ച രാക്ഷസർ കോട്ടയിൽ പുക്കിത ഘോഷിച്ചി തങ്കനമാർ വിലാപങ്ങളും വൃത്താന്തമാഹന്ത കേട്ടു ദശാസ്യനും ചിത്തതാപത്തോടു പിന്നെയും ചൊല്ലിനാൻ വജ്രഹസ്താരിപ്രവരൻ മഹാബലൻ വജ്രദംഷ്ട്രൻ തന്നെ പോക യുദ്ധത്തിനായി മാനുഷവാനരന്മാരെ ജയിച്ചഭിമാന കീർത്തിയാവരികൻ നയച്ചീടിനാൻ ദക്ഷിണഗോപുരത്തൂടെ പുറപ്പെട്ടു ശക്രാത്മജാത്മജനോടെ തീർത്തിയിടിനാൻ ദുർനിമിത്തങ്ങളുണ്ടായതനാതിർത്യ ചെന്നു കവികളോടേറ്റു മഹാബലൻ വൃക്ഷാശിലാശൈലവൃഷ്ടികൊണ്ടേറ്റവും രക്ഷോഭരന്മാർ മരിച്ചു മഹാരണേ ഖഡ്ഗസ്ത്രാസ്ത്രശക്ത്യാദികളെ തേറ്റ് മർക്കടന്മാരും മരിച്ചാർ അസംഖ്യമായി പത്തങ്കയുക്തമായുള്ള പെരുമ്പട നത്തഞ്ചരന്മാർക്കു നഷ്ടമായി വന്നിതു രക്തനദികളൊലിച്ചു പലവഴി നൃത്തം തുടങ്ങി കബന്ധങ്ങളും ബലാൽ തരേയനും വജ്രധംഷ്ടനും തങ്ങളിൽ ഘോരമായറ്റം പിണങ്ങി നിൽക്കും വിധവും വാളും പറിച്ചുടൻ വജ്രധംഷ്ടൻകളനാളം മുറിച്ചെറിഞ്ഞിടിനാൻ അംഗതൻ അക്കതകേട്ടാശുനത്തഞ്ചരാധിപൻ ഉൾക്കരുതേറും അകമ്പനൻ തന്നെയും വൻപടയോടുമയച്ചാൻ അതു നേരം കമ്പമുണ്ടായിരം ദുശ്യവനാരിപ്രവരൻ അകമ്പനൻ പശ്ചിമഗോപുരത്തുടേ പുറപ്പെട്ടൻ വായുതനയനോടെറ്റവനും നിജകായം പെടിഞ്ഞു കാലാലയം മേവിനാൻ സ്തുതിച്ചു മഹാലോകരും പരം ഭയം പെരുത്തു ദശകണ്ഠനും സഞ്ചരിച്ചാ നിജരാക്ഷസേനയിൽ പഞ്ചദ്വയാസ്യനും കണ്ടാ നതു നേരം രാമേശ്വരത്തോട്ടു സേതുവിന്മേലുമാറാമതേ ശാന്തം സുബേലാചലോപരി വനരസേന പരന്നതും കോട്ടകടൂനമായി വന്നതും കണ്ടോരനന്തരം ക്ഷിപ്രം പ്രഹസ്തനെ കൊണ്ടുവരികെന്നു കൽപ്പിച്ച നേരം അവൻ വന്നു കൂപ്പിനാൻ നീയറിഞ്ഞീലയോ വൃത്താന്തമൊക്കവേ നായകന്മാർ പടയ്ക്കാരുമില്ലായ്കയോ ചെല്ലുന്ന ചെല്ലുന്ന രാക്ഷസവീരരെ കൊല്ലുന്നതും കണ്ടിരിക്കയില്ലിങ്ങുന ഞാനോ ഭവാനോ കനിഷ്ഠനോ പോർജയിതു മാനുഷവാനരന്മാരെയൊടുക്കുവാൻ പോകുന്നതാരെന്നു ചോൽക്ക കേട്ടവൻ പോകുന്നതിന്നു ഞാനെന്നു കൈകൂപ്പിനാൻ തന്നുട മന്ത്രികൾ നാലു പേരുള്ളവർ ചെന്നു നാലങ്കപ്പടയും വരുത്തിനർ നാലൊന്നു ലങ്കയിലുള്ള പടയ്ക്കെല്ലാം പ്രഹസ്തൻ മഹാരഥൻ കുംഭഹനും മഹാനാഥനും ദുർമുഖൻ ജഭാരി വൈരിയം വീരൻ സമുന്നതൻ ഇങ്ങനെയുള്ളൊരു മന്ത്രികൾ നാൽവരും തിങ്ങിന വൻ പടയോടും നടന്നിതു ദുർനിമിത്തങ്ങൾ ഉണ്ടായതു കണ്ടവൻ തൻ അകതാരിലുറച്ചു സന്നദ്ധനായി പൂർവപുരദ്വാര ദേശേ പുറപ്പെട്ടു ോടേറ്റോരനന്തരം മർക്കടന്മാർ ശിലാവൃക്ഷാചലം കൊണ്ടു രക്ഷോ ഗണത്തെ ഒടുക്കി തുടങ്ങി ചക്രഖ്ഗപ്രാസശക്തി ശസ്ത്രാസ്ത്രങ്ങൾ മർക്കടന്മാർക്കും മരിക്കുന്നു ഹസ്തിവരന്മാരും അശ്വങ്ങളും ചത്തു രക്തം നദികളായൊക്കെ അംഭോജസംഭവനന്ദനൻ അംഭോജ കുംഭഹനുവിനെയും ദുർമുഖനെയും കൊന്നു മഹാനാഥനെയും സമുന്നതൻ തന്നെയും പിന്നെ പ്രഹസ്തൻ മഹാരഥൻ നീലനോടേറ്റുടൻ ദ്വന്ദ്വയുദ്ധം ചെയ്തു കാലപുരി പൊക്കിരുന്നരുളിടിനാൻ സേനാപതിയും പടയും മരിച്ചത് മണിയാം രാവണൻ കെട്ടു ഗോപാന്തനായി ആരെയും പോരി ഇനി നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ നമ്മോടുകൂടെയുള്ളോർകൾ പൊന്നിടുക നമ്മുടെ തെരും വരുത്തുക നാനവൻ വെൺമതി പോലെ കുടയും പിടിപ്പിച്ചു പൊന്മയമായൊരു തേരിൽ കരയറൻ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തരകളും മുത്തുക്കുടകളും ആയിരം വാജികളെ കൊണ്ടുപൂട്ടിയ വായുവേഗം പുണ്ടതേരിൽ കരയേറി മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാമാഭരണങ്ങളും പത്തുമുഖവും ഇരുപതു കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നിരാദ്രി പോലെ നിശാചരനായി ൂടെ പുറപ്പെട്ട മഹാരഥന്മാരെല്ലാം മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും തിക്കിത്തിറക്കി തിക്കിത്തിരക്കി വടക്കുഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തൂടെ വിക്രമമേറിയ നക് തഞ്ചരന്മാരെയൊക്കെ പുരോഗരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്തസം ൾ ചെയ്തു നല്ല വീരന്മാർ വരുന്നതു കണിടോ ചൊല്ലേണമെന്നോടിവരെ യഥാഗുണം എന്നതു കേട്ടു വിഭീഷണൻ രാഘവൻ തന്നോടു മന്ദസ്മിതം ചെയ്തു ചൊല്ലിന ബാണചാപത്തോട് ബാലാർക്കകാന്തി പൂണ്ടാനക്കഴുത്തിൽ വരുന്ന തകമ്പനൻ സിംഹധം പുണ്ടതേരിൽ കരയേറി സിംഹ പരാക്രമൻ ബാണചാപത്തോടും വന്നവൻ ഇന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ ആയോധനത്തിന് നുബാണചാപങ്ങൾ പൂണ്ടായതമായൊരു തേരിൽ കരയേറി കായം വളർന്നു വിഭൂഷണം പൂണ്ടതികായൻ വരുന്നതുരാവണന്തന് മകൻ പൊന്നണി ഞാനക്കഴുത്തിൽ വരുന്നവനുന്നതനേറ്റം മഹോദരൻ മന്നവ വാജിമേലേറി പരിഖം തിരിപ്പവനാജി സൂരേന്ദ്രൻ വിശാലൻ നരാന്തകൻ വെള്ളരുതിൻമുകളേറി ത്രിശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ തൃശിരസല്ലോ രാവണൻ തന്മകൻ മറ്റേതിനേതു ദേവാന്തൻ തേരിൽ വന്നതു മന്നവ കുംഭകൻ ആത്മജൻ കുംഭനങ്ങുധനല്ലോ ദേവകുലാന്തനാകിയ രാവണനേവരോടും നമ്മെ വൽവാൻ പുറപ്പെട്ടു ഇഥം വിഭീഷണൻ ചൊന്നതു കേട്ടതിനുത്തരം രാഘവൻ താനു മരുൾ ചെയ്തു യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവനിന്നു ഞാൻ എന്നരുളിച്ചെയ്തു നിന്നരുളും നേരം വന്ന പടയോടു ചൊന്നാന്താസ്യനും എല്ലാവരും നാം ഒഴിച്ചു പൊന്നാൽ അവർ ചെല്ലുമകത്തു കടന്നൊരു ഭാഗമേ പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊള്ളുവിൻ നിങ്ങൾ ചെന്നു ലങ്കാപുരം യുദ്ധത്തിൽ നിന്നു ഞാൻ പോരും ഇവരോട് ശക്തിയില്ലായ് കയുമില്ലിതിനേതുമേ ഏവം നിയോഗിച്ചേരം നിശാചരരെ വരും ചെന്നു ലങ്കാപുരം മേ വിനാർ വൃന്ദാരകാരാതിരാവണൻ വാനരവൃന്ദി വിട്ടിടിനാൻ വാനരേന്ദ്രൻമാരഭയം തരികന്ന് മാനവേന്ദ്രൻ കാൽക്കൽ വീണിരന്നീടിനാൻ ശരങ്ങളും ആശു കൈക്കൊണ്ടു കൗസല്യാതനയനും പോരിനൊരുമിച്ചാൻ വമ്പനായുള്ളോരിവരോടു പോരിനു മുമ്പിൽ അടിയൻ അനുഗ്രഹം നൽകണം എന്നു സൗമിത്രയും ചെന്നിരന്നീടിനാൻ മനവൻ താനു മരുചെയ്തി തന്നേരം ും പോരിൽ വിത്രനായി വരും നക്തഞ്ചരേന്ദ്രനോടേറ്റാൽ അറിക നീ മായയുമുണ്ടു നിശാചരർക്കേറ്റവും ന്യായവുമില്ല ഇവർക്കാർക്കുമൊരിക്കലും ചന്ദ്രചൂടപ്രിയനാകയുമുണ്ടവൻ ചന്ദ്രഹാസ്യമംവാളുമുണ്ടായുധം

ദക്ഷിണഹസ്തവുമൊങ്ങിപ്പറഞ്ഞു തുരച്ചോ വരനോടുമാരുതപുത്രനും നിർജരന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്ന നിനക്ക് വന്നെത്തും ആപത്തു കപികുലത്താലെടോ നിന്നെ അടിച്ചുകൊല്ലാൻ വന്നു നിൽക്കുന്നൊരെന്നെ ഒഴിച്ചുകൊള്ള വീരനെന്നാകിൽ നീ വിക്രമേറിയ നിന്നുടപുത്രനാം അക്ഷകുമാരനെ കൊന്നതു ഞാനെടോ എന്നു പറഞ്ഞൊന്നടിച്ചാൻ കവീന്ദ്രനും നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും പിന്നെ ഉണർ ൊന്നാൻ ഇവിടെ കിന്നു വന്ന കവികളിൽ നല്ല നല്ലോ ഭവൻ നന്മ നന്മയെന്തായതെനിക്കിന്നിതുകൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യു വരാതെ ജീവിപ്പവരില്ലോ മൃത്യുവന്നീലിനൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നു നമ്മിൽ ഇത്തിരി നേരമിന്നും പൊരുതിയിടണം എന്ന നേരത്തൊന്നടിച്ചൻ ദശാനനൻ പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠനും നീലനന്നേരം കുതികൊണ്ടുര ാവണൻമേലെ കരറി കിരീടങ്ങൾ പത്തിലും വിലുതന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോടു മകുടങ്ങൾ പത്തിലും ചാടി ക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ പാടി തുടങ്ങിനാൻ നാരദനും പാവകാസ്ത്രം കൊണ്ടു പാവക തുടൻ തള്ളി തള്ളിവിട്ടിയിടിനാൻ തൽക്ഷണയെ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോപരന ചെറുത്താൻ വർഷിച്ചാരിരുവരും കാണരുതാതെ ചമഞ്ഞിതു പൊർക്കളം വില്ലു മുറിച്ചു ലക്ഷ്മണൻ അലൽ മുഴുത്തു നിന്നു ദശകണ്ഠനം പിന്നെ മയൻ കൊടുത്തോരുവേൽ സൗമിത്രി തന്നുടമറിലം മാറു ചാട്ടി അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതഞ്ഞു സൗമിത്രയും ശക്തിയേറ്റാശു വീണിടിനാൻ ചെന്നെടുത്തിടുവാൻ ആശുഭാവിച്ചു ദശാനനൻ കൈലാസൈലമെടുത്ത ദശാസ്യന് ബാലശരീരമിളക്കരുതാഞ്ഞിത് രാഘവൻ തന്നുടൗരവമൂർത്ത അതിരാഘവം പുണ്ഡിതു രാവണവീരനും കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും മണ്ടിയണഞ്ഞും നടിച്ചാൻ ദശാസ്യനെ ചോരയും ഛദ്ദിച്ചു തേരിൽ വീണാൻ അവൻ മരുതിതാനും കുമാരനെ തൽക്ഷണേ പുഷ്പ സമാനമെടുത്തുകൊണ്ടാതരാൾ ചിൽപുരുഷൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ മറും പിരിഞ്ഞു ദശമുഖൻ കൈയിലം മാറുപൊക്കുമയദത്തമം ശക്തിയും ത്രൈലോക്യനായകനാക്കിയ രാമനും പൗലസ്ത്യനോട് യുദ്ധം തുടങ്ങിടിനാൻ ಗಂಧವಾಹಾತ್ಮಜನ್ ವಂದಿಚ್ಚು ಚೊಲ್ಲ ಪಂಕ್ತಿ ಮುಖನೋಡು ಮೇರಿಕೊಂಡು ನಿನ್ನರುಳಿಕೊಳ್ಕ ಕುೇ ಕೊಲ್ಕ ದಶಾಸ್ನೇ ಮಾಾರುತಿಚನ್ನೇಟು ರಘುತಮನಾರುಹ್ಯ ತಲ್ಕಂಠ ದೇಶ ವಿಳಂಗಿನ ചൊനാൻ ദശാനനന്ദനോടു രാഘവൻ നിന്നെ അടുത്തു കൺമാൻ കൊതിച്ചേൻ തുലോം ഇന്നതി നാശുയോഗം വന്നിതാകയാൽ നിന്നെയും നിന്നോടുകൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചുകൊള്ളുവൻ കൊള്ളുവൻ എന്നുടെ മുമ്പിൽ അരക്ഷണം നില്ലു എന്നരുൾ ചെയ്തു ശസ്ത്രാസ്ത്രങ്ങൾ തൂക്കിനാൻ ഒന്നിനൊന്നൊപ്പമേതന്ദശ വക്രനും ഘരമായി വന്നിതു പോരുമേരത്ത് വരാന്നിധിയുമിളകി മറിയുന്നു മാറുതി തന്നെയുമേതു മുറിച്ചിതു ശുരനായോരു നിശാചര നായകൻ ശ്രീരാമദേവനും കോപം മുഴുത്തതിധീരത ധീരത കൈക്കൊണ്ടെടുത്തൊരു സായകം രക്ഷോവരനുട വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാൻ അതിദ്രുതം നേരം പൗലസ്ത്യചാപവും ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ തേരും കൊടിയും കുടയും ചാരു കിരീടങ്ങളും കളഞ്ഞിടിനാൻ സാരഥി തന്നെയും കൊന്നുകളഞ്ഞളവാരൂഢതാപേന നിന്നു ദശാസ്യനും രാമനും രാവണൻ തന്നോടരുൾ ചെയ്താൻ ആമയം പാരം നിനക്കുണ്ടു മാനസേ പോയാലും ഇന്നു ഭയപ്പെടാതു നീ ഇനി ലങ്കയിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരുമ്പെട്ടുകൊണ്ടയോധനത്തിനു നാളെ വരേണം നീ കാകുൽസ്ഥവാക്കുകൾ കേട്ടു ഭയപ്പെട്ട് വേഗത്തിലങ്ങു നടന്നു ദശാനനൻ രാഘവാസ്ത്രം തുടര തുടർന്നുണ്ടെന്നൊരാകുലം പുണ്ടു തിരിഞ്ഞു നോക്കിത്തുലം വേ പുതു ഗാത്രനായി മന്ദിരം പ്രാപിച്ച് താപമുണ്ടായതു ചിന്തിച്ചു മേവിനാൻ മാനവേന്ദ്രൻ പിന്നെ ലക്ഷ്മണൻ തന്നെയും വാനര രാജന രാവണ ബാണവിദാരിതന്മാരായ പാവകപുത്രാദി വാനരന്മാരെയും സിദ്ധൌഷധം കൊണ്ടു രക്ഷിച്ചു തന്നുട സിദ്ധാന്തമെല്ലാം അരുൾ ചെയ്തു മേവിനൻ രാത്രിഞ്ചരേന്ദ്രനും ഭൃത്യജനത്തോടു പേർത്തും നിജാർത്ഥികൾ ഓർത്തു ചൊല്ലിയിടാൻ നമ്മുടെ വീര്യബലങ്ങളും കീർത്തിയും നന്മയും പുരുഷ കാമാധിയും നഷ്ടമായി വന്നി തൊടുങ്ങി സുഹൃതവും കഷ്ടകാലം നമുക്കാഗതം നിശ്ചയം വേദാവുതാനുമനാരണ്യഭൂപനും വേദവതിയും മഹാനന്ദികേശനും രംഭയും പിന്നെ നളകോപരാദിയും ജംഭാരി മുമ്പം നിലിമ്പവരന്മാരും കുംഭോത്ഭവാദികളായ മുനികളും ദേവിയും പോബലം പൂണ്ടു പാതിവ്രത്യനിഷ്ഠയോടെ മരവുന്ന സതികളും സത്യമായി ചൊല്ലിയ ശാപവചസുകൾ മിഥ്യയായി വന്നുകൂട എന്നു നിർണയം ചിന്തിച്ചു കാൺമിന്ന മുക്കിനിയും പുനരെന്തോന്നു നല്ലു ജയിച്ചു കൊൾവാൻ അഹോ കാലാരിതുല്യനാകും കുംഭകർണനക്കാലം കളയാതുണർത്തുക നിങ്ങൾ പോയി ആറുമാസം കഴിഞ്ഞെന്നീ ഉണർനീടുമാറില്ല ഉറങ്ങി തുടങ്ങിയിട്ടവനും ഇന്നൊൻപതു നാളേ കഴിഞ്ഞുള്ളൂ നിങ്ങൾ അൻപോടുണർത്തുവിൻ വല്ല പ്രകാരവും രാക്ഷസരാജനിയോഗേന ചെന്നോരോ രാക്ഷസരെല്ലാം ഒരുമ്പെട്ടുണർത്തുവൻ ആനകതുഭിമുഖ്യവാദ്യങ്ങളും ആനതേർകാലാൾ കുതിരപ്പടകളും കുംഭകർണോ രസി പാഞ്ഞുമാർത്തും ജഗൽ കമ്പം വരുത്തിനാരെന്തൊരു വിസ്മയം കുംഭസഹസം ജലം ചൊരി കുംഭകർണശ്രവണാന്തരെ പിന്നെയും കുംഭീവരന്മാരെ കൊണ്ട് നാസാരന്ധ്രസംഭൂതരോമം പിടിച്ചു വലിപ്പിച്ചും തുമ്പിക്കര ജംഭാരി വരിക്കു കമ്പമില്ലേ തുമേ ചൃംഭാസമാരംഭം സംഭ്രമിച്ചോടിനാരാശരവീരരും കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും കുംഭസഹസ്രം നിറച്ചുള്ള രക്തവും ആദ്യായി മറ്റുപജീവനദ്രവ്യമെല്ലാം ഭുജിച്ച അനന്തചിത്തനായി ശുദ്ധാചമനവും ചെയ്തിരിക്കും വിധവൃത്യജനങ്ങളും വന്നു വണങ്ങിനാർ കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കേട്ടു പങ്ക്തി കണ്ടാനുജൻ എങ്കിലോ വൈരികളെ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുവനെന്നിങ്ങനെ ചൊല്ലിപ്പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെത്തൊഴുതു പറഞ്ഞാനതു നേരം ജ്യേഷ്ഠനെ കണ്ടു തൊഴുതു വിടവാങ്ങി വട്ടം വരാതെ പോയിക്കൊള്ളുക നല്ലതും ഏവം മഹോദരൻ ചൊന്നതു കേട്ടവൻ രാവണൻ തന്നെയും ചെന്നുവണങ്ങിനാഠമായ ആലിംഗനം ചെയ്തിരുത്തിനാനൂഢമോദം നിജസോദരൻ തന്നെയും ചിതേ ധരിച്ചതിലോർക്കനീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലും ഇന്നെടോ സോദരി തന്നുട നാസാകുജങ്ങളെ ഛേദിച്ചതിന്നു ഞാൻ ജാനകീ ദേവിയെ ശ്രീരാമലക്ഷ്മണന്മാരറിയാതെ കണ്ട രാമസിനി കൊണ്ടെന്നു വെച്ചിടിനെ വാരിധിയിൽ ചിറകെട്ടിക്കടന്നവൻ പോരിന്നു വാനരസേനയുമായി വന്നു കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും എന്നെയുമേതു മുറിച്ചൻ ചിതശ്രമം കൊല്ലാതെ കൊന്നാൻ അയച്ചതു കാരണമല്ലൽ മുഴുത്തു ഞാൻ നിന്നെയുണർത്തിനേൻ മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നെ രക്ഷിച്ചു കൊള്ളേണമേ എന്നതു കേട്ടു ചൊന്നാൻ കുംഭകർണനും നന്നു നന്നെത്രയും നല്ലതേ നല്ലുകൾ നല്ലതും തീയതും താൻ അറിയാതെ നല്ലവണ്ണം കേട്ടുകൊള്ളുകിലും നന്നതല്ലാതവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു സീതയ രാമന് നൽകുക എന്നിങ്ങനെ സോദരൻ ചൊന്നാൻ അതിനു കോപിച്ചു നീ അട്ടിക്കളഞ്ഞതു നന്നു നന്നൂർത്തുകാൻ നാട്ടിൽ നിന്നാശു വങ്ങി ഗുണമൊക്കവേ നല്ലവണ്ണം വരും െന്നതും ചൊല്ലാം അതുകൊണ്ടതും കുറ്റമല്ലെടോ നല്ലതൊരുത്തരാലും വരുത്താവതൽ വരുത്തുമാപത്തണയുന്ന കാലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വൈരികൾ കാലവും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥപക്ഷവും അർത്ഥപുരുഷകാരാതിഭേദങ്ങളും നാലുപായങ്ങളും ആറു നയങ്ങളും മേലിൽ വരുന്നതുമൊക്കെ നിരൂപിച്ച് പഥ്യം പറയും അമാത്യനുണ്ടെങ്കിലോ ം വരും കീർത്തിയും വർദ്ധിക്കും ഇങ്ങനെയുള്ളോരമത്യധർമ്മം വെടിഞ്ഞിങ്ങനെ രാജാവിന് ഇഷ്ടമെന്നാൽ അതു കർണസുഖം പറഞ്ഞുകൊണ്ട് അന്വഹം ആത്മാഭിമാനവും ഭാവിച്ച് മൂലവിനാശം വരുമാറു നിത്യവും മൂഢരായുള്ളോരമത്യ ജനങ്ങളിൽ നല്ലതു കാഗോളമെന്നതു ചൊല്ലുവോരല്ല വിഷമുണ്ടവർക്കെന്നിയില്ലല്ലോ മുഠരാം മന്ത്രികൾ ചൊല്ലു കെട്ടിയിടുകിൽ നാടുമായുസും കുലവും നശിച്ചുപോം നദഭേദം കെട്ടു മോഹിച്ചു ചെന്നു ചേർന്നാഥിമുഴുത്തു മരിക്കും മൃഗകുലം അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നരായ അഗ്നിയിൽ വീണു മരിക്കുന്നു മത്സ്യങ്ങളും രസത്തിങ്കൽ മോഹിച്ചു ചെന്നത്തൽപ്പെടുന്നു ബളിശം ഗ്രസിക്കയാൽ ആ ഗ്രഹമൊന്നിങ്കലേറിയാൽ ആപത്തുപോക്കുവാനാവതല്ലാതെ വണ്ണം വരും നമ്മുടെ വംശത്തിനും നല്ല നാട്ടിനുമൂലനാശം വരുത്തുവാനായല്ലോ ജാനകി ഞാൻ തന്നിലൊരാശയുണ്ടായതും ഞാനറിഞ്ഞേനതൊരത്രിഞ്ചരാധിപ ഇന്ദ്രിയങ്ങൾക്കു വശനായിരിപ്പവനെന്നു ആപത്തൊഴിഞ്ഞില്ലെന്നു നിർണയം ഇന്ദ്രിയ ഗ്രാമം ജയിച്ചിരിക്കുന്നവൻ ഒന്നുകൊണ്ടും വരാ നൂനമാപത്തുകൾ നല്ലതല്ലെന്നങ്ങറിഞ്ഞിരിക്ക ബലാൽ ചെല്ലുമൊന്നിങ്ങൽ ഒരുത്തനഭിരുചി പൂർവജന്മാർജിതവാസനയാൽ അതിനവതല്ലേതു അതിൻവശനായി വരും എന്നാൽ അതിങ്കൽ നിന്നാശു മനസ്സിനെ തന്നെ ശാസ്ത്ര വിവേകോപദേശങ്ങൾ കൊണ്ടു വിധേയമാക്കിക്കൊണ്ടിരിപ്പവൻ ഉണ്ടോ ജഗത്തിനുമോർക്കനി മുനം വിചാരകാലേ ഞാൻ ഭവാനോടുതന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യൽ ഫലം ഇപ്പോൾ ഉപകരമായി വന്നിതീശ്വര കല്പിതമാർക്കും തടുക്കാവതല്ലോ മാനുഷനല്ല രാമൻ പുരുഷോത്തമൻ നാനാജകന്മയൻ നാരായണൻ പരൻ സീതയാകുന്നതു യോഗമായദേവി ചേതസിനീ ധരിച്ചിടുക എന്നിങ്ങനെ നിനോടു തന്നെ പറഞ്ഞു തന്നീലയോ മന്നവ മുനമേ എന്തതോരഞ്ഞതും ഞാനൊരു നാൾ വിശാലായാം യഥാസുഖം നരനാരായണ നരനാരായണാശ്രമേ വാഴുന്ന നേരത്ത് നാരദന പരിതോഷേണ കണ്ടു നമസ്കരിച്ചിടിനേൻ ൊരു ദിക്കിൽ നിന്നാഗതനായി തന്നാദരവോടരുൾ ചെയ്യുക മഹാമുനെ എന്തൊരു വൃത്താന്തമുള്ളൂ ജഗത്തെങ്കൽ അന്തരം കൂടാതരുൾ ചെയ്യുക എന്നെല്ലാം ചോദിച്ച നേരത്ത് നാരദനോടു സാദരം ചൊന്നാനുദന്തങ്ങളൊക്കവേ രാവണ പീഡിതന്മാരായി ചമഞ്ഞൊരു ദേവകളും മുനിമാരുമൊരുമിച്ച് ദേവദേവേശനാം വിഷ്ണു ഭഗവാനെ സേവിച്ചുണർത്തിച്ചു സങ്കടമൊക്കവേ ത്രൈലോക്യ കണ്ടകനാകിയ രാവണൻ പൗലസ്ത്യപുത്രൻ അതീവ ദുഷ്ടൻഖലൻ ഞങ്ങളെല്ലാം ഉപദ്രവിച്ചിടുന്നിതെങ്ങുമിരിക്കരുതാതെ ചമഞ്ഞിതു മർദ്യനാലെന്നിയേ മൃത്യുവില്ലെന്നതു മുക്തം വിരിഞ്ചനാൽ മുന്നമേ കൽപ്പിതം ായി തന്നെ പിറന്നു ഭവാനിനി സത്യധർമ്മങ്ങളെ രക്ഷിക്ക വേണമേ യുദ്ധമുണർത്തിച്ച നേരം മുക്കുന്ദനം ചിത്തകാരുണ്യം കലർന്നരുളിച്ചേതു പൃഥ്വിയിൽ ഞാൻ അയോധ്യായാം ദശരഥപുത്രനായി വന്നു പിറന്നി നിസ്സത്വരം നത്തഞ്ചരാധിപൻ തന്നെയും നിഗ്രഹിച്ചത്തൽ തിർത്തിയിടുവന് ത്രിലോകത്തിങ്കൽ സത്യസങ്കൽപ്പനാം ഈശ്വരൻ ശക്തിയോടും കൂടി രാമനായി വന്നതും നിങ്ങളെയെല്ലാം ഒടുക്കും അവനി മംഗലം വന്നുകൂടും ജഗത്തിങ്കലും എന്നരുൾ ചെയ്തു മറഞ്ഞു മഹാമുനി നന്നായി നീ മനസേ രാമൻ പരബ്രഹ്മമായ സനാതനൻ കോമളനി ദീവരദശ്യാമൻ മയാ മനുഷ്യവേഷം ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവടോ ഭക്തിയല്ലോ സദം മോക്ഷപ്രദായിനി ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം സംഖ്യയില്ലാതോളമുണ്ടാവതാരങ്ങൾ പങ്കജനേത്രനാം വിഷ്ണുവിനെ ും സംഖ്യാവതം മതം ചൊല്ലുവൻ നിന്നുടങ്കളഞ്ഞിടുവൻ രാമാവതാര സമമല്ലതൊന്നുമേ നാമജപത്തിനാലേ വരും മോക്ഷവും ജ്ഞാനസ്വരൂപനാകുന്ന ശിവൻ പരൻ മനുഷാകാരനാം രാമനാകുന്നതും താരകബ്രഹ്മമെന്നത്രേ ചൊല്ലുന്നതും ശ്രീരാമദേവനത്തന്നെ ഭജിക്കനീ രാമനെ തന്നെ ഭജിച്ചു വിദ്വജ്ജനമാമയം നൽകുന്ന സംസാരസാഗരം ലംഘിച്ച് രാമപഥത്തെയും പ്രാപിച്ച് സങ്കടം തീർത്തുകൊള്ളുന്നി തുസന്തം ബുദ്ധതത്വന്മാർ നിരന്തരം രാമന ചിത്തമ്പുജത്തിങ്കൽ നിത്യവും ധ്യാനിച്ച് തച്ചരിത്രങ്ങളും ചൊല്ലി നാമങ്ങളും ഉച്ചരിച്ച് ആത്മാനമാത്മനാ കണ്ടുകണ്ടച്യുതനോടു സായുജ്യവും പ്രാപിച്ച് നിശ്ചലാനന്തേലയിക്കുന്നി തന്വഹം മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടനിയും ഭജിച്ചു കൊൽകാനന്ദമൂർത്തിയെ സോദരനേവം പറഞ്ഞതു കേട്ട അതിക്രോധം മുഴുത്ത ദശസ്യനും ചൊല്ലിനാൻ ഞാനോപദേശമെനിക്കു ചെയ്യുവാനല്ല ഇന്നുണർത്തി വരുത്തി യഥാസുഖം നിദ്രയ സേവിച്ചുകൊള്ള നീയെത്രയും ബുദ്ധിമാനെന്നും ഇന്നറിഞ്ഞേനഹം വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാമിനി ഖേദമകന്നു സുഖിച്ചു വാഴുന്ന നാൾ ആമെങ്കിൽ ആശുചെന്നായോധനം ചെയ്ത് രാമാദികളെ വധിച്ചു വരിക നീ അഗ്രജൻ വാക്കുകൾ ഇത്തരം കേട്ടള ഉഗ്രനാം കുംഭകർണൻ നടൻ നീടിനാൻ വ്യഗ്രവും കൈവിട്ടു യുദ്ധേരത്തമൻ നിഗ്രഹിച്ചാൽ വരും മോക്ഷമെന്നോർത്തവൻ പ്രകാരവും കടന്നുങ്കശൈല രാജാകാരമോടലിക്കൊണ്ടതിദ്രുതം ആയിരം ഭാരമിരുമ്പുകൊണ്ടുള്ള തന്നായുധമായുള്ള അശൂലവും കൈക്കൊണ്ട് വാനരസേനയിൽ പുക്കോരു നേരത്ത് വാനരവീരല്ലാവരുമോടിനാർ

റിയിച്ചു ചെന്നിച്ചയാ പൂർവജൻ കൽക്കൽ ഭ്രതാ വിഭീഷണൻ ഞാൻ ഭവത്ഭക്തിമാൻ പ്രീതിപോണ്ടെന്നെ അനുഗ്രഹിക്കണമേ സീതയെ നൽകുക രാഘവൻ എന്നു ഞാൻ ആദരപൂർവമാവോളം അപേക്ഷിച്ചേൻ ഖഡ്കവും കൈക്കൊണ്ടു കണ്ടു ഞാൻ ീതനായി നാലമത്യന്മാരുമായി പോന്നു സീതാപതിയെ ശരണമായി പ്രാപിച്ചേൻ ഇത്തം വിഭീഷണ വാക്കുകൾ കേട്ടവൻ ചിത്തം കുളിർത്തു പുണർന്നാൻ അനുജന് പിന്നെ പുറത്തു തലോടി പറഞ്ഞിതു ധന്യനല്ലോ ഭവാനില്ലകില്ലേ തുമേ ജീവിച്ചിരിക്ക പല കാലമൊഴിയിൽ സേവിച്ചുകൊള്ളുക രാമപദംബുജം നമ്മുടെ വംശത്തെ രക്ഷിപ്പതിന്നു നീ നിർമ്മലൻ ഭാഗവതോത്തമൻ എത്രയും നീ എന്നു നാരദൻ തന്നെ പറഞ്ഞു കേട്ടേനഹം മയാമയപ്രപഞ്ചം ഇനി എല്ലിപ്പോയാലുമെങ്കിൽ നീ രാമപാദന്തിക്ക് എന്നതു കേട്ടഭിവാദ്യവും ചെയ്ത് അതിഹിന്നനായി പുഷ്പവും വർത്തു വാങ്ങിടിനാൻ രാമപർഷം പ്രാപ്യ ചിന്താ ശ്രീമാൻ വിഭീഷണൻ നിൽക്കും ദശാന്തരെ ഹസ്തപാദങ്ങളാൽ മർക്കട വീരരെ ക്രുധനായൊക്കെ മുടിച്ചു തുടങ്ങിനാൻ പേടിച്ചടുത്തുകൂടാഞ്ഞു കവികളും ഓടി തുടങ്ങിനാർന്നാദിഗന്ധരെ മത്ത ഹസ്തീന്ദ്രനെ പോലെ കവികളെ പത്തുനൂറായിരം കൊന്നാൻ അരക്ഷണൽ മർക്കട രാജനതു കണ്ടൊരു മല കൈ കൊണ്ടെറിഞ്ഞു മാറിൽ തടുത്തവൻ കൊണ്ട് അതിവിത്രീണു തർക്കോടെപന്നോദം നടന്നു നിശാചരൻ യുദ്ധേ ജയിച്ചു സുഗ്രീവനെയും കൊണ്ടു നക്തഞ്ചരേശ്വരൻ ചെല്ലുന്ന നേരത്ത് നരീചനം മഹാപ്രസാദമേറി നിന്നരൂഢമോദം പനിനീരിൽ മുക്കിയ മല്യങ്ങളും കളഭങ്ങളും തുകിനാ രലസ്യമാശുതിർന്നു മർക്കടരാജനതേറ്റു മോഹം മൂക്കും ചെവികളും ദന്തനഖങ്ങളെ നഖങ്ങളെ കൊണ്ടു മുറിച്ചുകൊണ്ട് അന്തരീക്ഷം പാഞ്ഞു പോന്നാൻ അതിദ്രുതം ക്രോധവുമേറ്റം അഭിമാനഹാനിയും ഭീതിയും ഉൾക്കൊണ്ടു രക്താഭിഷിക്തനായി പിന്നെയും വീണ്ടും വരുന്നതുകൊണ്ട് അതിസന്നദ്ധനായി അടുത്തു സുമിത്രാത്മജൻ പർവ്വതത്തിന്മേൽ മഴ പൊഴിയും വണ്ണം ദുർവാര ബാണഗണം പൊഴിച്ചീടിനാൻ പത്തുനൂറായിരം വാനരന്മാരെയും വക്രത്തിലാക്കി അടയ്ക്കും അവനുടൻ കർണനാസാവിലത്തൂടെ പുറപ്പെടും പിന്നെയും വാരി വിഴുങ്ങും അവൻ തഥാ രക്ഷോവരനും അന്നേരം നിരൂപിച്ച് ലക്ഷ്മണൻ തന്നെയുപേക്ഷിച്ചു സത്വരം രാഘവൻ തന്നോടടുത്താൻ കണ്ടു വേഗേന ബാണം പൊഴിച്ചു രഘുത്തമൻ ദക്ഷിണഹസ്തവും ശൂലവും രാഘവൻ തൽക്ഷണേ ബാണമേതാശു ഖണ്ഡിക്കയാൽ യുദ്ധാങ്കണേ വീണു വാനരവൃന്ദവും ും നക്തഞ്ചരന്മാരുമൊട്ടു മരിച്ചിതു വാമഹസ്തേ മഹാസാലവും കൈക്കൊണ്ടു രാമനോട് ഏറ്റമടുത്തു നിശാചരൻ ഇന്ദ്രാസ്ത്രമേതു ഖണ്ഡിച്ചു വീണു ഇന്ദ്രാരികൾ പലരും മരിച്ചിട ബദ്ധകോപത്തോടലറിയടുത്തിതു നക്തഞ്ചരാധിപൻ പിന്നെയും അന്നേരം അർദ്ധചന്ദ്രാകാരമായ രണ്ടമ്പുകൊണ്ടു തുങ്കപാദങ്ങളും മുറിച്ചീടിനാൻ വക്തവുമേറ്റം പിളർന്നു വിഴുങ്ങുവാൻ നക്തഞ്ചരേന്ദ്രൻ കുതിച്ചടുക്കുന്നേരം പത്രികൾ വായിൽ നിറച്ചുരഘുത്തമൻ വൃത്രാരി ദൈവതമായി വിളങ്ങിയിടിനോരസ്ത്രമേ തുത്തമംഗത്തെയും ഖണ്ഡിച്ച് വൃത്രാരി താനും നേരം

ദവമുനീശ്വരൻ നാരദനം താ സമ്പോടവതരിച്ചീടിനൽപ്പലശ്യാമളം കോമളം ബാണധനുർധരം പൂർണ്ണചന്ദ്രാനം മുകുന്ദം സദാശിവം രാമം ജഗദഭിരാമം ആത്മാരാമ ആമോദമാർന്നു പുകഴ്ന്നു തുടങ്ങി നീതാപത്തെ രാമ രാജേന്ദ്ര രാഘവ ശ്രീധരാ ശ്രീനിധേ ശ്രീപുരുഷോത്തമദേവദേ ാഥ നാരായണ നിരാധാരമോസ്തു പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മമേ ദിവമേ ദുഃഖസുഖാദികളെല്ലാം അനുദിനം കൈക്കൊണ്ടു മായയാ മനുഷാകാരനായി ശുദ്ധ തത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി

നിഷ്കളനായി നിരാകാരനായി നിർഗുണനായി നിഗമന്ദവാക്യർത്ഥമായി ചിഖനാത്മാവായി ശിവനായി നിരീഹനായി ചക്ഷുരുന്മീലനകാലത്തു സൃഷ്ടിയും ചക്ഷുർനിമീലനം കൊണ്ടു സംഹാരവും രക്ഷയും നാനാവിധാവതാരങ്ങളാൽ ശിക്ഷിച്ചു ധർമ്മത്തെയും പരിപാലിച്ച് നിത്യം പുരുഷ പ്രകൃതികാലാഖ്യനായി ഭക്തപ്രിയനാം പരമാത്മനേ നമ യാതൊരാത്മാവിനെ കാണുന്നിതെപ്പോഴും ചേതസിതാപ േന്ദ്രന്മാർ നിരാശയാ തൽസ്വരൂപത്തിനായിക്കൊണ്ടു നമസ്കാരം ചിൽ സ്വരൂപ പ്രഭോ നിത്യം നമോസ്തുതേ നിർവികാരം വിശുദ്ധ സർവലോകാധാരമദ്യം നമോ നമ ത്വൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ തോത്ബോധമുണ്ടായി വരികയുമില്ലല്ലോ ത്വൽപാദപത്മങ്ങൾ കണ്ടു സേവിപ്പതിനിപ്പോൾ എനിക്ക് അവകാശമുണ്ടായതും ശിൽപുരുഷപ്രഭോ നിൻ കൃപാവൈഭവം എപ്പോഴും എന്നുള്ളിൽ വാഴ്ക ജഗൽപദേ കോപകാമദ്വേഷ മത്സരകാർപ്പണ്യലോഭമോഹാദിശത്രുക്കൾ ഉണ്ടാകയാൽ മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിന്മായാബലവശ ത്വൽക്കഥാപീയൂഷപാനവും ചെയ്തുകൊണ്ടു കാമ്പിൽ നിന്നെയും ധ്യാനിച്ചനാരദം ത്വൽ പൂജയും ചെയ്ത് നാമങ്ങൾ ഉച്ചരിച്ച് പ്രപഞ്ചത്തിങ്കലൊക്കെ നിരന്തരം നിൻചരിതങ്ങളും പാടി വിശുദ്ധനായി സഞ്ചരിപ്പാനായി അനുഗ്രഹിക്കണമേ രാജരാജേന്ദ്ര രഘുകുലനായക രജീവലോചന രാമ രമാപദേ പാതിയും പോയിതു ഭൂഭാരമിന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൽകയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രിയും നാളെ മേഘനിനാഥനെ കൊല്ലുമായോധനെ പിന്നെ മറ്റന്നാൾ ദശഗ്രീവനെ ഭവാൻ കൊന്നു ജഗത്രയം രക്ഷിച്ചുകൊള്ളുക ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു മാനവ വീര ജയിക്ക നീ ഇതം പറഞ്ഞു വണങ്ങി സ്തുതിച്ച് അതിഭക്തിമാനാകിയനാരദനും തദാ രാഘവനോടനുവാദവും കൈക്കൊണ്ട് പോയി മറഞ്ഞിടിനേരം കുംഭകർണൻ മരിച്ചോരു വൃത്താന്തവും കമ്പം വരുമാറു കേട്ടു ദശാനനൻ മോഹിച്ചു ഭൂമിയിൽ വീണു പുനരുടൻ പുനരുടൻമോഹവും തീർന്നു മുഹൂർത്തമാത്രം കൊണ്ട് പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിനനായോരു ദശഗ്രീവനെ തഥാ ചെന്നു തൊഴുതു പറഞ്ഞു ത്രിശിരസും ഉന്നതനായോരധികം ദേവാന്തകനും നരാന്തകനും മുഹുരവം മഹോദരനും മഹാപാർശ്വനം മത്തനും ഉന്മത്തനും ഒരുമിച്ച് അതിശക്തിയേറിയിടും നിശാചരവീരന്മാർ എട്ടുപേരും സമരത്തിനൊരുമ്പിട്ട് ദുഷ്ടനാം രാവണൻ തന്നോടു ചൊല്ലിനാർ ദുഃഖിപ്പതിനെന്തു കാരണം ഞങ്ങൾ ചെന്നു കരി പൂക്കളെ കൊന്നു വരാമല്ലോ യുദ്ധത്തിനായി അയച്ചിടുകിൽ ഞങ്ങളെ ശത്രുക്കളാൽ ഒരു പിടയുണ്ടായി വരാ എങ്കിലോ നിങ്ങൾ പോയി ചെന്നു യുദ്ധം ചെയ്തു സങ്കടം തീർക്കുന്നു ചൊന്നാൻ കണ്ടുകൂടാതോളമുള്ള പെരുമ്പടയുണ്ടതും കൊണ്ടുപോയിക്കൊള്ളാവരും ആയുധവാഹന ഭൂഷണജാലവും അവോളവും കൊടുത്തന്ത ശകന്ധരൻ വെള്ളം പറന്ന പെരുമ്പടയ്ക്കുള്ളി മഹാരഥന്മാരിവരൻ വരും പോർക്കു പുറപ്പെട്ടു ചെന്നതു കണ്ടളവ് ഉക്കോടടുത്തു വരന്മാരും സംഖ്യയില്ലാതോളമുള്ള പെരുമ്പട വൻകടൽ പോലെ പറന്നതു കണ്ടള വന്തകൻ വീട്ടിലക്കിയിടിനാൻ സത്വരം എന്തൊരു വിസ്മയം ചൊല്ലാവതല്ലേതും കല്ലും മലയും മരങ്ങളും കൈക്കൊണ്ടു ചെല്ലുന്ന വീരരോടെ നിശാചരർ കൊല്ലുന്നിതാശു കപിപരന്മാരെയും നല്ല ശസ്ത്രാസ്ത്രങ്ങൾ തൂക്കി ക്ഷണാന്തരേ വാരണവാചിരഥങ്ങളും കാലാളും ദാരുണന്മാരായ രാക്ഷസവീരും വീണു മരിച്ചുള്ള ചോരപ്പുഴകളും കണായിതു പലതായൊലിക്കുന്നതും അന്ധമില്ലാതെ കബന്ധങ്ങളും പലതന്തികേ തുടങ്ങി ബലാൽ രാക്ഷസരൊക്കെ മരിച്ചതു കണ്

കുന്തവുമെന്തി കുതിരപ്പുറമേറി അന്തകനെപ്പോലെ വേകാലടുത്തപ്പോൾ അങ്കതൻ മുഷ്ടികൾ കൊണ്ടവൻ തന്നുടൽ ഭംഗം വരുത്തി യമപുരത്താക്കിനൻ ദേവാന്തകനും പരിഹവുമായി വന്നു ദേവേന്ദ്രപുത്ര തനയനോടെത്തി വാരണമേറി മഹോദരവീരനും തേരിലേറി തൃശിരസ്സും അണഞ്ഞുതു മൂവരോടും പൊരുതീടിനാൻ അങ്കതൻ ദേവാദികളും പുകഴ്ത്തിനാറന്നേരം കണ്ടു നിൽക്കും വായുപുത്രനും നീലനും മണ്ടി വീരനാം മഹോദരൻ തന്നെയും ത്രിശിരസിൻ തലകളെ ും വന്നു പൊരുതൻ മഹാപാർശ്വന നേരം കൊന്നുകളഞ്ഞാൻ ഋഷഭൻ മഹാബലൻ മത്തനും ഉന്മത്തനും മരിച്ചാർ കപിസത്തമന്മാരോടെതിർത്ത് വിശ്വൈകവീരൻ അധികായനേരം അശ്വങ്ങളായിരം പൂട്ടിയതേരത്തിൽ ശസ്ത്രാസ്ത്രജാലം നിറച്ചു വില്ലും ധരി ശസ്ത്രജ്ഞൻ അത്യർത്ഥമുദ്ധത ചിത്തനായി യുദ്ധത്തിനായി ചെറു ഞാണുലിയുമിട്ടു നത്തഞ്ചര ശ്രേഷ്ഠപുത്രനടുത്തപ്പോൾ നിൽക്കരുതാഞ്ഞു ഭയപ്പെട്ടു വാനരരൊക്കെ വാൽ പൊങ്ങിച്ചു മണ്ടി തുടങ്ങിനാർ സാമർഥ്യമേറെയുള്ളോരധികായനെ സൗമിത്രി ചെന്നു ചെറുത്താൻ അതു ക്ഷ്മണബാണങ്ങൾ ചെന്നടുക്കും വിധവും തക്ഷണേ പ്രത്യങ് മുഖങ്ങളായി വീണുപോം ചിന്ത മുഴുത്തേതുമാവതല്ല ഞേറ്റ മന്ധനായി സൗമിത്രി നിൽക്കുന്നതു നേരം മാരുതദേവനും മാനുഷനായി വന്നു സാരനാം സൗമിത്രിയോട്ടു ചൊല്ലിയിടിനൻ പണ്ടു വിരിഞ്ചൻ കൊടുത്തൊരു കഞ്ചുകമുണ്ടത് കൊണ്ടിവനിൽ കായുധം ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളുവാനിന്നിനി ബ്രഹ്മാസ്ത്രമേതിവൻ തന്നെ വധിക്കനീ പിന്നെ നിന്നാൽ വധിക്കപ്പെടും ജിത്തുന്നതനായ ദശാനനൻ തന്നെയും കൊന്നുപാലിക്കും ജഗത്രയം രാഘവൻ എന്നു പറഞ്ഞു മറഞ്ഞു സമീരണൻ ലക്ഷ്മണനും നിജപൂർവജൻ തൻ പദമുൾക്കാമ്പിൽ നന്നായുറപ്പിച്ചു വന്ദിച്ച് പുഷ്കര സംഭവ ബാണം പ്രയോഗിച്ചു തക്ഷണേ കണ്ഠം മുറിച്ചാൻ അതു നേരം ഭൂമൗ പതിച്ചോരതികായമസ്തകം ആമോദമുൾകൊണ്ടെടുത്തു കപികുലം രാമാന്തികെ വെച്ചു കൈതൊഴുതീടിനാർ ആമയം പുണ്ടു ശേഷി ിച്ച രക്ഷോകണം രാവണനോടറിയിച്ച അരവസ്ഥകൾ ഹാവിധിയെന്നലറീദനും മക്കളും തമ്പിമാരും മരുമക്കളും ഉൾക്കരുത്തേറും പടനായകന്മാരും മന്ത്രികളും മരിച്ചിടിനാരറ്റവരെന്തിനി നല്ല തുശങ്കരദേവമേ യുദ്ധം വിലാപിച്ച നേരത്തു ചെന്നിന്ദ്രചിത്തും നമസ്കരിച്ചിടിനാൻ താതന് ഖേദമുണ്ടാകരുതേതു മേ മാനസേ താതനു ഞാൻ ജീവിച്ചിരിക്കവേ ശത്രുക്കളെ കൊല ചെയ്തു വരുന്നതുണ്ടത്തലും തിർത്തിങ്ങിരുന്നരുളേണമേ സ്വസ്ഥനായി വാഴുക ചിന്തയും കൈവിട്ടു യുഥേ ജയിപ്പാൻ അനുഗ്രഹിക്കണമേ എന്നതു കേട്ടു തനയ്യനേയും പുണർനെന്നേ സുഖമേ ജയിച്ചു വരകനി വമ്പനാം പുത്രനും കുമ്പിട്ടു താതനത്തൻ പടയോടും നടന്നു തുടങ്ങിനാൻ ശംഭുപ്രസാദം വരുത്തുവാനായി ചെന്നു ജംഭാരിചിത്തും നികുംഭിലുക്കിതു സംഭാരജാലവും സമ്പാദ്യ സാദരം സംഭാവ്യ ഹോമമാരംഭിച്ചി തന്നേരം രക്തമാല്യംബരഗന്ധാനുലേപനയുക്തനായി തത്ര ഗുരൂപദേശാൻവിതം ഭക്തിപൂണ്ടുജലിപ്പിച്ച അഗ്നിദേവനെ ശക്തി തനിക്കു വർദ്ധിച്ചു വരുവാനായി നഖഞ്ചരാധിപുത്രനുമെത്രയും വ്യക്തവർണസ്വരമന്ത്ര പുരസ്കൃതം കർത്തവ്യമായുള്ള കർമ്മം കഴിച്ചിത്രുപ്രസാദത്താൽ അതിദ്രുതം ശസ്ത്രാസ്ത്രചാപരഥാദികളോടു മന്തർധാന വിദ്യയും ലബ്ധ നിരാകുലം ഹോമസമാപ്തി വരുത്തി പുറപ്പെട്ടു രമാദികളോടു പോരിനായാശരൻ പോർക്കളം പുക്കോരുനേരം കപികളും രാക്ഷസരച്ചെറു തർത്തടുത്തിയിട മേഘജാലം വരിശിക്കുന്നതുപോലെ മേഘനാഥൻ കണതൂകി തുടങ്ങിനാൻ പാഷാണ പർവ്വത വൃക്ഷാദികൾ കൊണ്ട് ഭീഷണന്മാരായ വാനരവീരും ദണമായി പ്രഹരിച്ചു തുടങ്ങിനാൻ വാരണവാജിപദാതിരഥികളും അന്തകൻ തൻപുരിയിൽ ചെന്നു പുക്കവർ കന്തം വരുന്നതു കണ്ടൊരു രാവണി സന്താപമോടും അന്തർധാനവും ചെയ്തു സന്തതം തൂക്കിനാൻ ബ്രഹ്മാസ്ത്ര സഞ്ജയം വൃക്ഷങ്ങൾ വെന്തു മുറിഞ്ഞു വീഴും വണ്ണ വൃക്ഷപ്രവരന്മാർ വീണു തുടങ്ങിന വമ്പരാ മർക്കടന്മാരുടെ മെയിൽ വന്ന അമ്പതും നൂറും ഇരുന്നൂറും അഞ്ഞൂറും അമ്പുകൾ പിളർന്നു മോഹിച്ചു വിവിധനേറ്റു ുംറച്ചിട്ടുധമാരൊമ്പതേറ്റിനു നീലനും മുപ്പതും ബാണങ്ങൾ ജാമ്പാൻമെയിലും ആറു പനസനും ഏഴു വിനതീരാറു സുഷേണനും എട്ടു കുതനും ആറഞ്ചു ബാണം ഋഷഭനും കേസരിക്കാറുമൊരൊമ്പതും और अब नेटिटा പത്തു ശതബലിക്കൊമ്പത് ധൂമ്രനും പത്തുമൊരട്ടും പ്രമാധിക്കുമേറ്റിത് പത്തും പുനരിരുപത്തഞ്ചുമേറ്റിതു ശക്തിയേറും വേഗദർശിക്കതുപോലെ നാൽപ്പത് കൊണ്ടു ദതിമുഖന്മയിലും നാൽപ്പത്തിരണ്ടു ഗവാക്ഷനുമേറ്റിത് മൂന്നു ഗവയനും അഞ്ചു ശരഭനും മൂന്നും ഒരു നാലുമേറ്റു സുമുഖനും ദുർമുഖനേറ്റിതിരുപത്തിനാല സമാനമായ അറുപത്തഞ്ചു താരനും ജ്യോതിർമുഖനും അറുപതേറ്റു പുനരാത മ്പത് അഗ്നിവദനും കൊണ്ടിതു എഴുപത്തഞ്ചു സുഗ്രീവനേറ്റു ശരശതം ഇഥം കപികുലായകന്മാരറുപത്തേഴു കോടിയും മർക്കടന്മാരിരുപത്തൊന്നു വെള്ളവു മർക്കതനയനും വീണോരനന്തരം ആപതില്ലേ തുന്നു നമുക്കെന്ന് ദേവദേവന്മാരും അന്യുന്യ മന്നേരം വ്യാകുലം പൊണ്ടു പറഞ്ഞു നിൽക്കേ രുഷാരാഘവന്മാരെയുമേ തു